ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ചാറ്റം ഐലൻഡ് എന്ന ഒരു ചെറിയൊരു ദ്വീപിലാണ്. ഈ ദ്വീപിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താമസവും കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ ജസ്റ്റ് ഒരു മരമില്ല് മാത്രമുള്ളൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരമില്ല്. പിന്നെ ഉള്ളൊരു പ്രത്യേകത ഇവിടെ 1942 ജപ്പാൻ വേൾഡ് വാറിൻ്റെ ടൈമിൽ ഒരു ബോംബിട്ടു, ആ ബോംബ് വീണ സ്ഥലം ഇതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡ് ഷുഹൈബ് ഇപ്പോൾ ഇവിടെയുണ്ട്. അപ്പോൾ ഷുഹൈബ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. ഓക്കെ ഓക്കെ. ഏകദേശം 1930 ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത്. ഓക്കെ. പിന്നെ ഇവിടുത്തെ തൊഴിലാളികളൊക്കെ ലോക്കൽസ് ആയിരുന്നോ അതോ പുറത്തു നിന്ന് കൊണ്ടുവന്ന ആളുകളാണോ? അത് പ്രിസണേഴ്സ് ആയിട്ട് കൊണ്ടുവന്ന അവർ പ്രിസണേഴ്സ്മാരായിരുന്നു. പിന്നെ രണ്ടാം വിശ്വയുദ്ധത്തിൽ 1941-1943 വരെ ബ്രിട്ടീഷുകാർ ഇവിടെ മില്ല് നടത്തിയിരുന്നു. ഇപ്പോൾ ജാപ്പാനീസുകാർ ബോംബിട്ട പെട്ടാണ് ഇത് കാണിച്ചത്. ഏകദേശം ആ ബോംബ് ബ്ലാസ്റ്റിൽ എത്ര പേര് മരിച്ചു അറിയില്ല. ഓക്കെ. യുദ്ധത്തിൻ്റെ ടൈമിന് താങ്കൾ ജനിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഓക്കെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വില കൂടിയ മരം ഏതാണ്? ഏറ്റവും വില കൂടിയ മരം പടാക് മരം എന്ന് പറയും. പടാക് അത് സ്റ്റേറ്റ് ട്രീ ആണ്. ഏകദേശം ഒരു ക്യൂബിക്കിന് 70,000-75,000 വില. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ 30-40 വരെ കാറ്റഗറീസ് ഉള്ള എല്ലാ മരം കിട്ടും ഇവിടെ. അതിൻ്റെ ഫർണിച്ചർ യൂസ് ഉണ്ടാവും, ഫർണിച്ചർ ഉണ്ടാക്കുമായിരുന്നു, വീട്ടിൻ്റെ പണി എല്ലാ പണിക്കും, റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ നിന്ന് മരം കൊണ്ടുവരുന്നു എല്ലാ ഇൻട്രാലും. ഈ മില്ലിപ്പോ ആരുടെ പ്രൈവറ്റ് ആയിട്ടാണോ അതോ ഗവൺമെന്റ്? കേന്ദ്ര ഗവൺമെന്റ്. അണ്ടമാൻ നിക്കോബാർ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിവിഷൻ ആണ്. ഇതിന്റെ ഹെഡ് DCF ഡെപ്യൂട്ടി കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് മുപ്പര ഈ മില്ലിന്റെ ഹെഡാണ്. നമ്മുടെ മില്ലിന് ഏകദേശം 400 ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, ഗവൺമെന്റ്. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്ന ഷുഹൈബിന് താങ്ക്സ്. ക്യാമറാമാൻ ഷെഫീഖിനോടൊപ്പം സൈദ് രണ്ടാൽ.